हेलो एवरीवन എല്ലാവർക്കും എന്റെ വീഡിയോയിലേക്ക് സ്വാഗതം അപ്പോൾ ആദ്യം തന്നെ കുറേ താങ്ക്സ് കഴിഞ്ഞ മൂന്ന് വീഡിയോസിലും ഇത്രയും നല്ല നല്ല ഫീഡ്ബാക്ക്സ് തന്നില്ലേ നല്ല നല്ല മെസ്സേജസ് കമന്റ്സ് ഒക്കെ എനിക്ക് കിട്ടി അപ്പോൾ അതിൽ കുറേ സജഷൻസ് എനിക്ക് കിട്ടി ഒത്തിരി ടോപ്പിക്സ് ആയി ഇപ്പോൾ ചെയ്യാനായിട്ട് അതിൽ ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടുവന്ന ടോപ്പിക്കാണ് വെയ്റ്റ് ഗെയിൻ ഉള്ള വീഡിയോസും വെയ്റ്റ് ലോസിനുള്ള വീഡിയോസും अब रु रिक्वस्ट ओरपोले वह रूम कूड़े इंक्लूड वीडियो या रुला डीटेलड वीडियो पुगे वर्दार तेटिदारण वण कूटा एलुपल्ले वण कुाना पा ईर तेटिदारण या चोदी वण कूटा वे चुम्मा कहचापोरे पक्षे अल अब तेटा वण कूटा पा कंपैरेटिवली वण कुल वण कुष्टा या अल या इवतीजी कुछ वीडियो डीटेलड वीडियो या उड़े अप्लोड वण कुया वे कुरे मेडिसिन ट्रीटमेंट सप्लीमेंट जिम अल यूट्यूब कुरे वीडियोस एल नमुक का पक्षे वण कूड़ा कंपैरेटिवली कुण कूड़ा इला वीडियोस पक्षे कंपैरेटिवली कुछ वण कूटा वे कहम इतम अद कहत पलू नाम कक्षे अच्छा मेन कंटेंट मेन क्यों विटे अदान एक्सरसाइज एक्सरसाइज इज मस्ट एक्सरसाइज वण कुानो कूड़ानो वे एक्सरसाइज नम्बर हेल्थ वे अब 40 अबव आगे बीपी शुगर कोलेस्ट्रॉल अगर प्राइमरी साधन का जॉइंट पेन अगले कुरे कुरे रोग अब नम्मल्डे इंटरनल ऑर्गन्स बॉडी फंक्शन्स ना क्लीन एंड क्लियर आईटेमें एक्सरसाइज इन नम्मल्डे लाइफ स्टाइल उरक्कम एक्सरसाइज फुड ईयर मूं क्यों क्लियर आई कई कहूँ कुरे ऑप्शन्स योग ज़ूम्बा डांसिंग वॉकिंग जॉगिंग अगर कुरे अब अब ऐसा इंपॉर्टेंट नम्मल्डे ओरो बॉडी पार्ट्स नल्ला रीति उपयोगप्रदमायिट्ट अनंगणम अब वण कूड़ा वे एक्सरसाइज अब नाम कहुडेल नम्बे बॉडी करक्ट अब्सोर्ब एक्सरसाइज इत कौटे वण कुाग्रह एक्सरसाइज निर्ती कल नाम कहुडे काटी कलोरी नाम एक्सरसाइज बेर्ण कलमे नम्बे वेट लॉसी एक्सरसाइज हेलपफुलू अलग और रीती हेलप अर्थम नाम डयट एक्सरसाइज को वण कुाग्रह वण कूटाग्रह क्यों अब नाम एक्सरसाइज कूड़े ते ना कलोरीस फुड कह अंत प्रोटीन कार्बोहैड्रेट्स ना रीती कह नोक अल कार्बोहैड्रेट्स फैट कटी कूड़ल कह वेट गेन वेट डीटेलड वीडियो या उड़े वेट लॉसी वेट डीटेलड वीडियो उड़े वरिद्वे चानल सब्सक्राइब कूड़ा बेल बटन क्लिक अल ऑल ऑप्शन सेलेक्ट या वीडियो नोटिफिकेशन अपू अब बिगिनर्स वेट सेशन याद चेक्सइस अब अलग फॉलो ई वीडियो नरंभ आवटे नाइफ स्टैलवे तीर्न नमु वीडियो अब इवे एक्सरसाइज ऐरिया वीडियो मगलते नील बालकनी अब जूम पेन योग कुछ स्टूडेंट और स्टूडेंट आई वोमअप मत स्टूडेंट एक्सरसाइज का अब कुरे पे तेटिदारण रे एक्सरसाइज अगेटो वयटे फुडा टाइम अब फुड कहू मणिकूर कहने उच्च वैट रात्रि वे नमुक वोमपे कड़कों इत्र वोमपा फस्ट हैंड रेसिंग ब्रीत इन ना रीती कई पुक ब्रीत आउट कई ताक ओके इोले ब्रीत इन ब्रीत आउट मैक्सिमम ब्रीत इन ब्रीत आउट हैंड रोटेशन इत कई नर वोमपाटो अब फ्रे क्लॉक वाइज नि पत्त तवण हैंड रोटेट अल आंटी क्लॉक बैकिलोट हैंड रोटेट अब अलोटे पत् तवण क्लॉक वाइस पत् तवण आंटी क्लॉक वाइस कई की कई वण कुाने वोमपा इन अड़ता जंपिंग जंपिंग ना टाइप और फुल बॉडी वोमपा जंपिंग तरह अब ना फस्ट नॉर्मल जंपिंग नॉर्मल जंपिंग वे उपूटी तर तटा रीती बाउंस विरल मात्रम तटीट क अल बाउंस इन अड़े फ्रंट जंपा फ्रंट काले फ्रंट काले इोले उपूटी तटादे इोले बैकिलोट नाम बैकिलोट उपूटी तटन विरलोक बाउंस
ജമ്പ് ചെയ്യണം. മാക്സിമം ബട്ടക്സിൽ കാല് തട്ടാൻ നോക്കുക. ഇനി അടുത്ത സൈഡ് ജമ്പാണ്. സൈഡ് ജമ്പ് ഈ വണ്ണം ഉള്ളവർക്കും ആണുങ്ങൾക്കൊക്കെ ലവ് ഹാൻഡിൽസ് മാറി കിട്ടും. വണ്ണം ഇല്ലാത്തവർക്ക് നല്ല ഷേപ്പ് ആയി കിട്ടും, ഹിപ്സ് നല്ലതായിട്ട് വികസിക്കും. ഇനി മെയിൻ എക്സസൈസിലേക്ക് കടക്കാം. മൂന്നെണ്ണമാണുള്ളത്. ഫസ്റ്റ് സ്റ്റാൻഡിങ് ഫോർവേഡ് ഹാഫ് ബെൻഡ് ആണ്. അപ്പോൾ ഇതുപോലെ ബ്രീത്ത് ഇൻ ചെയ്തിട്ട് ബാക്കിലേക്ക് ഒരു ചെറിയ ബെൻഡ് കൊടുത്തതിന് ശേഷം നമ്മൾ ബ്രീത്ത് ഔട്ട് ചെയ്തിട്ട് മാക്സിമം ആ കൈ വന്നിട്ട് മാറ്റി തട്ട, മുട്ട് മടങ്ങരുത്. മെയിൻ വീണ്ടും ബ്രീത്ത് ഇൻ ചെയ്തിട്ട് ബാക്കിലേക്ക് ഒരു ബെൻഡ് കൊടുത്തതിന് ശേഷം നോർമൽ പൊസിഷനിൽ വന്നിട്ട് നിങ്ങൾ കൈ താത്തിടുക. ബ്രീത്ത് ഔട്ട്. ഓക്കെ, ഇനി റിപ്പീറ്റ്. ബ്രീത്ത് ഇൻ, ബാക്കിലേക്ക് ബെൻഡ്, ബ്രീത്ത് ഔട്ട്. മാക്സിമം പതുക്കെ കൊണ്ടുവന്ന് മാറ്റിലേക്ക് തട്ടിക്കുക, മുട്ട് മടങ്ങരുത്. ബ്രീത്ത് ഇൻ, ബാക്കിലേക്ക് ബെൻഡ്, നോർമൽ പൊസിഷൻ, ബ്രീത്ത് ഔട്ട്. ഓക്കെ, ഇനി അടുത്തത് ട്രയാങ്കിൾ ബെൻഡാണ്. 10 റൗണ്ട് പതുക്കെ മതി, പതുക്കെ ചെയ്താൽ മതി. നോർമൽ പൊസിഷനിൽ നിൽക്കുമ്പോൾ ബ്രീത്ത് ഇൻ, മാക്സിമം ബ്രീത്ത് ഇൻ, ബ്രീത്ത് ഔട്ട്. ഓൾട്ടർനേറ്റ് ലെഗിൽ ടച്ച് ചെയ്യുക. ബ്രീത്ത് ഇൻ മാക്സിമം, ബ്രീത്ത് ഔട്ട് മാക്സിമം, ടച്ച് ചെയ്യുക. അതുപോലെ ബ്രീത്ത് ഇൻ, ബ്രീത്ത് ഔട്ട്. ഇതുപോലെ 10 റൗണ്ട് ചെയ്യുക കേട്ടോ, 10 റൗണ്ട്. കൂടുതൽ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക, പതുക്കെ ചെയ്താൽ മതി, ഒട്ടും സ്പീഡാവണ്ട. മാറ്റിൽ തന്നെ നിന്ന് ചെയ്യാൻ നോക്കുക. ഇനി അടുത്ത് ബട്ടർഫ്ലൈ 20 times 3 sets. അപ്പോൾ അതിനുവേണ്ടി ഇതുപോലെ നിങ്ങൾ മാറ്റിൽ ഇരിക്കുക. അതിനുശേഷം മാക്സിമം ആ ഗ്യാപ്പ് കുറയ്ക്കുക, ഫ്രണ്ടിലേക്ക് ഇരിക്കുക. അതായത് ഇതുപോലെ ഫ്രണ്ടിലേക്ക് ഇരിക്കുക, എന്നിട്ട് തള്ളവല്ലിൽ പിടിച്ചതിന് ശേഷം കാല് ഇതുപോലെ ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്യണം. അപ്പോൾ ആ മുട്ട് നിങ്ങൾ മാറ്റിലേക്ക് തട്ടാൻ ശ്രമിക്കുക കേട്ടോ, ശ്രമിക്കുക. അപ്പോൾ നല്ലൊരു സ്ട്രെച്ച് നിങ്ങൾക്ക് ഫീൽ ചെയ്യും, നല്ലൊരു വേദനയൊക്കെ ഫീൽ ചെയ്യും, അതൊക്കെ ഉണ്ടാവും. ഇതുപോലെ 20 times ചെയ്തിട്ട് അടുത്ത 3 സെറ്റും ഇതുപോലെ തന്നെ ചെയ്യുക. ശേഷം നിങ്ങളിങ്ങനെ കാലം നിവർത്തി വെക്കുക, ബാക്കിലേക്ക് കൈയെടുക്കുക, റെസ്റ്റ് ചെയ്യുക. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇതുപോലെ ശവാസനത്തിൽ കിടക്കണം കേട്ടോ. പെട്ടെന്ന് എണ്ണിച്ച് പോകരുത്. ഒരു വിയർപ്പും അണപ്പും ഒക്കെ കറക്റ്റായിട്ട് മാറി നിങ്ങൾ നോർമൽ സ്റ്റേജിലേക്ക് ആവാൻ വേണ്ടിയാണ്. ഇതുപോലെ കണ്ണടച്ച് റെസ്റ്റ് ചെയ്യുക ഒരു മിനിറ്റ് 2 മിനിറ്റ്. ഓക്കെ, ദാറ്റ്സ് ഇറ്റ്. അപ്പോൾ എക്സസൈസ് പോകുമ്പോൾ ഒക്കെ എല്ലാവരും കണ്ടിട്ട് വന്നോ, അത് സ്കിപ്പ് അടിച്ചു വിട്ടോ. ഇപ്പൊ സ്കിപ്പ് അടിച്ചു വിട്ടാലും നാളെ രാവിലെ തൊട്ട് വർക്ക്ഔട്ട് തുടങ്ങിക്കോളൂ. ഈ ഒരു ലോക്ക്ഡൌൺ ടൈം എല്ലാത്തിനും നല്ലൊരു തുടക്കമാവട്ടെ. ഇമ്മ്യൂണിറ്റി പവർ കൂടാനും എക്സസൈസ് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. PCOD, ആർത്രൈറ്റിസ്, തൈറോയിഡ് പോലുള്ള രോഗങ്ങൾക്ക് യോഗ ആസനാസ് ഒക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ കമന്റിൽ പറയുക. ഉടൻ തന്നെ ഞാൻ അതിന്റെ വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഈ ഒരാഴ്ച നിങ്ങൾക്ക് ഈ വോമപ്പും കുഞ്ഞു കുഞ്ഞു എക്സസൈസും ഒക്കെ ആയിട്ട് പോട്ടെ. അടുത്ത ആഴ്ച ഞാൻ പുതിയ എക്സസൈസായിട്ട് വരുന്നതായിരിക്കും. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.